ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു മൈ യൂട്യൂബ് ചാനൽ. നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ പരിചയപ്പെടുന്നത് ഹുണ്ടായ് ക്രീറ്റയുടെ കൂളിംഗ് കോയിൽ എങ്ങനെ സർവീസ് ചെയ്യാനാണ്. നമ്മൾ കഴിഞ്ഞൊരു വീഡിയോയിൽ നമ്മൾ കൊറോള ആൾട്ടീസിൻ്റെ കൂളിംഗ് കോയിൽ റീപ്ലേസ് ചെയ്യുന്ന വീഡിയോ കാണിച്ചിരുന്നു. അപ്പോൾ നമ്മൾ കമൻറ്റിൽ കുറേ പേര് ചോദിച്ചു, ഇതെന്തിനെ മൊത്തം പീസാക്കുന്നത്, നമുക്ക് ഡാഷ് മൊത്തം മറിച്ചെടുത്ത് ചെയ്തുകൂടെ എന്നൊക്കെ ചോദിച്ചിരുന്നു. അപ്പോൾ നമുക്ക് എല്ലാ വണ്ടിക്കും അതുപോലെ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ ഇന്ന് ഈ വീഡിയോയിൽ ഡാഷ് ഇങ്ങനെ മറിച്ച് കൂളിംഗ് കോയിൽ മാറ്റാമെന്നാണ് നമ്മൾ പരിചയപ്പെടുന്നത്. അപ്പോൾ നമുക്ക് ഇനി വർക്ക്ഷോപ്പിലേക്ക് പോവാം. ഒരു മാസം മുമ്പ് കൂളിംഗ് കുറവായിട്ട് നമ്മൾ ഗ്യാസ് ഒന്ന് ടോപ്പപ്പ് ചെയ്ത് കൊടുത്തിരുന്നു. ഇപ്പോൾ വീണ്ടും കൂളിംഗ് കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എവിടെയെങ്കിലും ഗ്യാസ് ലീക്ക് ഉണ്ടാവും. നമ്മൾ വർക്ക്ഷോപ്പിൽ ചെന്നിട്ട് ലീക്കും കാര്യങ്ങളും നോക്കണം. പിന്നെ അതുപോലെ തന്നെ ഇത് 1,00,000 കിലോമീറ്റർ അവറായി കൂളിംഗ് കോയിൽ ഒന്ന് അയച്ച് സർവീസ് ചെയ്യാൻ വേണം. അപ്പോൾ നമ്മൾ വർക്ക്ഷോപ്പിൽ എത്തി, നമ്മൾ പ്രഷർ കൊടുത്ത് നോക്കി. അപ്പോൾ എൻ്റെ ഡിസ്ചാർജ് ഹൗസാണ് ലീക്ക്. അപ്പോൾ നമ്മൾ കൂട്ടത്തിൽ കൂളിംഗ് കോയിലൂടെ അയച്ച് സർവീസ് ചെയ്യണം. അപ്പോൾ നമ്മൾ ഡാഷ് അയച്ച് തുടങ്ങാൻ പോണ്. 1,00,000 കിലോമീറ്റർ ബൈക്കിംഗ് കൂളിംഗ് കോയിൽ അയച്ച് സർവീസ് ചെയ്യണമെങ്കിൽ നല്ലതായിരിക്കും. ഫിൽറ്ററുള്ള വണ്ടികൾക്കാണെന്ന് പറയുന്നത്. ഫിൽറ്റർ ഉള്ളതെന്ന് എടുത്തു പറയാൻ കാരണം ഫിൽറ്റർ ഇല്ലാത്ത മോഡലുകൾ ഇറങ്ങുന്നുണ്ട്. അതിന് 1,00,000 നിൽക്കേണ്ടതില്ല. ഒരു 30,000 അല്ലെങ്കിൽ 50,000 കിലോമീറ്ററിൽ അയച്ച് സർവീസ് ചെയ്യാം. ഇങ്ങനെ ചെയ്യേണ്ടുള്ള ഗുണമെന്ന് പറഞ്ഞാൽ നമ്മൾ ഫിൽറ്റർ ഉണ്ടെങ്കിൽ പോലും കുറച്ചൊക്കെ അഴുക്ക് കൂളിംഗ് കോയിലേക്ക് കയറും. അപ്പോൾ അത് അവിടെ ഇരുന്ന് ദ്രവിച്ച് കൂളിംഗ് കോയിൽ ദ്രവിച്ച് ലീക്കാവാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ ഒരു പ്രൊട്ടക്ഷന് വേണ്ടിയാണ് നമ്മൾ ചെയ്യുന്നത്. ലൈഫ് കൂള് കിട്ടാൻ വേണ്ടിയാണ് ചെയ്യുന്നത്. അതുകൂടാതെ മറ്റൊരു അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത്, ഇത് കംപ്രസറിന് ഓയിലും കാര്യങ്ങളൊന്നും നമുക്ക് പുറമേ നിന്ന് ചെക്ക് ചെയ്യാനൊന്നും പറ്റില്ല. അപ്പോൾ നമ്മളിങ്ങനെ ചെയ്യുന്ന കൂട്ടത്തിൽ നമുക്ക് ഓയിൽ കുറച്ച് കയറ്റി കൊടുക്കാനൊക്കെ കഴിയും. ഗ്യാസ് ഉള്ളപ്പോൾ ഒരിക്കലും ഓയിൽ കയറ്റാൻ പറ്റില്ല. അപ്പോൾ ഗ്യാസ് ഇല്ലാത്ത അവസ്ഥയിൽ ഓയിൽ കയറ്റി നമുക്ക് കൊടുക്കാം. ഒട്ടുമിക്ക കംപ്രസറും കംപ്ലൈൻ്റ് ആവുന്നത് ഓയിലില്ലാണ്ട് കയറി പിടിച്ചിട്ടാണ് കംപ്ലൈൻ്റ് ആവുന്നത്. AC-യുടെ ഫിൽറ്റർ ഒരു 5,000 കിലോമീറ്റർ ഒരു 10,000 കിലോമീറ്റർ മാറ്റണം. വണ്ടിയിൽ കുറച്ച് അഡീഷണൽ വയറിംഗ് ഒക്കെ ഉള്ളതിൻ്റെ പേരിൽ കുറച്ച് സമയം എടുക്കേണ്ടി വന്നു. നമ്മുടെ യൂണിറ്റ് പുറത്തേക്ക് വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിൻ്റെ കൂളിംഗ് കോയിൽ അയച്ചെടുക്കാം. നമ്മൾ പറഞ്ഞ പോലെ ഇതിൻ്റെ അകത്ത് നല്ല കോയിൽ നല്ലോണം അഴുക്ക് കയറിയിട്ടുണ്ട്. ഇനി അഴുക്ക് കയറിയതൊന്ന് ക്ലീൻ ചെയ്തെടുത്ത് ലീക്ക് നോക്കി കയറ്റണം. കൂളിംഗ് കോയിലിൻ്റെ ഒരു സൈഡിലെ അഴുക്കുണ്ടാവുള്ളൂ, മറ്റേ സൈഡിൽ ഇതുപോലെ ക്ലീൻ ആയിരിക്കും. അപ്പോൾ നമ്മൾ കൂളിംഗ് കോയിൽ ക്ലീൻ ചെയ്തു. മറ്റ് ലീക്കും കാര്യങ്ങളൊന്നും ഇല്ല. ലീക്ക് നോക്കാണ്ട് ഒരിക്കലും കയറ്റരുത്. അപ്പോൾ നമ്മൾ തിരിച്ച് കയറ്റാണ്, ഡാഷ് തിരിച്ച് കയറ്റാണ്. AC-യുടെ കേസും കാര്യങ്ങളൊക്കെ കഴിയണ വീഡിയോ നമ്മളിതിൽ ആഡ് ചെയ്തിട്ടില്ല. അപ്പം നമ്മൾ ഡാഷ് തിരിച്ച് പിടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ സെറ്റും കാര്യങ്ങളും ഊരേണ്ടതില്ലായിരുന്നു. അഡീഷണൽ സെറ്റും കാര്യങ്ങളും പിടിപ്പിച്ചതിൻ്റെ പേരിലാണ് നമ്മൾ ഊരേണ്ടത്. ഇതിന് ആമ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ പേരിലാണ് നമ്മൾ സെറ്റും കാര്യങ്ങളും ഊരേണ്ട വന്നത്. വർക്ക് ഏകദേശം കംപ്ലീറ്റ് ആയിക്കൊണ്ടിരിക്കുന്നു. സ്റ്റിയറിങ് എയർ ബാഗൊക്കെ പിടിപ്പിച്ച് കഴിഞ്ഞാൽ നമ്മുടെ വർക്ക് കംപ്ലീറ്റ് ആയി. അപ്പോൾ നമ്മുടെ വർക്ക് ഏകദേശം ഫിനിഷ് ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഡാഷ് ഒന്ന് പോളിഷ് ചെയ്തെടുക്കേണ്ടതുണ്ട്. കൂളിംഗ് കോയിൽ സർവീസ് ചെയ്യുന്ന വണ്ടി ഇൻറ്റീരിയർ ക്ലീനിങ് ചെയ്യുന്നത് നല്ലതായിരിക്കും. മാറ്റിലും പുറകിലുള്ള പൊടിയും കാര്യങ്ങളും വീണ്ടും ഫിൽറ്ററിലേക്ക് കയറാണ്ടിരിക്കാനാണ്. അപ്പോൾ നമ്മൾ വണ്ടി സ്റ്റാർട്ട് ചെയ്തത് ഗ്യാസ് ഫില്ല് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം നമ്മൾ ഗ്യാസ് ഫില്ലിൻ്റെയൊക്കെ വീഡിയോ മുമ്പ് ഇട്ടിട്ടുണ്ട്. അത് കാണാത്തവരൊന്ന് കാണുക. ഇപ്പോൾ കൂളിംഗ് ആയിട്ടുണ്ട് വണ്ടി. 6 ഒക്കെ കൂളിംഗ് ആയിട്ടുണ്ട്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കരുത്. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണം.